ഇൻട്രൊഡക്ഷൻ ടു മാനേജൽ എക്കണോമിക്സിൽ മാനേജൽ എക്കണോമിക്സ് എന്ന് പറയുന്ന ടോപ്പിക്കാണ്. അതിൽ ഡെഫിനിഷൻ, നേച്ചർ ആൻഡ് സ്കോപ്പാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോണത്. The basic function of management of a business unit is to achieve the objectives of the organization. To achieve the objectives, management has to take so many decisions on different business problems. Many of the decisions are taken under the condition of uncertainty. Therefore, decisions involve risk. Hence, the process of decision making becomes more complex in the ever-changing environmental condition. In order to help business executives to solve their business and managerial problems, a new branch of economics has been developed in 1951. The new branch of economics is known as managerial economics. നമ്മുടെ ഒരു മാനേജ്മെൻറ്റിൻ്റെ മെയിൻ ഫങ്ഷൻ തന്നെ പറയുന്നത് അവരുടെ ഒബ്ജക്റ്റീവ് അച്ചീവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പം ആ ഒരു ഒബ്ജക്റ്റീവ് അച്ചീവ് ചെയ്യാൻ വേണ്ടിയിട്ട് അവർക്ക് പല തരത്തിലുള്ള ഡിസിഷൻസ് എടുക്കേണ്ടി വരും, അവരുടെ പ്രോബ്ലംസ് സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ട്. ആ ഡിസിഷൻ എന്ന് പറയുന്നത് തന്നെ അൺസർട്ടൈനാണ്. കാരണം നമുക്കൊരിക്കലും നമ്മുടെ ഫ്യൂച്ചർ പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ അതിൽ റിസ്ക് ഇൻവോൾവ്ഡ് ആണ്. അപ്പം പോരാത്തതിന് നമ്മുടെ ഈ ഒരു വേൾഡ് എന്ന് പറയുന്നത് തന്നെ ഡൈനമിക് വേൾഡാണ്, എവർ ചേഞ്ചിങ് എൻവയോൺമെൻറ്റാണ്, ഡേ ടു ഡേ ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു പ്രോബ്ലംസ് സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ട് എക്കണോമിക്സിൽ തന്നെ ഒരു ന്യൂ ബ്രാഞ്ച് ഡെവലപ്പ് ചെയ്തു. ഈ ഒരു ന്യൂ ബ്രാഞ്ച് ഡെവലപ്പ് ചെയ്തത് 1951 ഈ ഒരു ന്യൂ ബ്രാഞ്ച് എന്ന് പറയുന്നതാണ് മാനേജറിയൽ എക്കണോമിക്സ് എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ്. ആൻഡ് നെക്സ്റ്റ് അതിൻ്റെ ഡെഫിനിഷൻ ഗിവൺ ബൈ ഡിഫറെൻറ്റ് പീപ്പിൾസ്. എക്കണോമിസ്റ്റ് പല ആൾക്കാരും അതിന് പല ഡെഫിനിഷനായിട്ടാണ് കൊടുത്തത്. ഫസ്റ്റ് ജോയൽ ഡീൻ എന്ന് പറയുന്നത് ഒരു ഫസ്റ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്തതാണ് മാനേജറിയൽ എക്കണോമിക്സിനെ കുറിച്ചിട്ട്. അയാളാണ് ഫസ്റ്റ് ബുക്ക് എഴുതിയത്. ആ ബുക്കിൻ്റെ പേരാണ് The Use of Economic Analysis in the Formulation of Business Policies. According to, also because of that is considered as the father of managerial economics. And അയാളുടെ രീതിയിലൊരു ഡെഫിനേഷൻ എന്ന് പറയുകയാണെങ്കിൽ he gave the definition as managerial economics is a use of economic analysis in the formulation of business policies. അയാൾ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ എക്കണോമിക്കൽ അനാലിസിസ് വെച്ചിട്ട് അവർക്ക് അവരുടെ ബിസിനസ്സിൽ പോളിസി ഫോർമുലേറ്റ് ചെയ്യാമെന്നാണ് അക്കോർഡിംഗ് ടു ജോയൽ ഡീൻ ഡെഫിനിഷൻ. ആൻഡ് നെക്സ്റ്റ് മാനേജറിയൽ എക്കണോമിക്സ് is the application of economic theories and analytical tools in the managerial decision making. It's study of allocation of scarce resources available to a firm among various business activities like production, marketing, etc. ഈ ഒരു ഇതിൻ്റെ മീനിങ് എന്ന് വെച്ചാൽ എക്കണോമിക്കൽ തിയറീസും അവരുടെ എക്കണോമിക്കൽ ടൂൾസും വെച്ചിട്ട് അവർക്ക് അവരുടെ മാനേജറിയൽ ഡിസിഷൻ മേക്ക് ചെയ്യാം. അതെങ്ങനെയാണെന്ന് വെച്ചാൽ അത് സ്റ്റഡി അബൌട്ട് ദി അലോക്കേഷൻ ഓഫ് സ്കാർസ്. നമ്മൾ ഒരു ഒരു ഓർഗനൈസേഷനുള്ള ലിമിറ്റഡ് ആയിട്ടുള്ള റിസോഴ്സിനെ അലോക്കേറ്റ് ചെയ്തിട്ട് അതിൻ്റെ വേരിയസ് ബിസിനസ് ആക്ടിവിറ്റീസ് എങ്ങനെയാണ് അതിൻ്റെ അടിസ്ഥാനത്തിൽ എങ്ങനെ നമുക്ക് നമ്മുടെ ഓർഗനൈസേഷൻ്റെ ഗോള് അച്ചീവ് ചെയ്യാവുന്നതാണ് ഈ ഒരു ഡെഫിനിഷൻ്റെ മീനിങ്. And next, according to Spencer and Siegelman, according to them, managerial economics is the integration of economic theory with business practice for the purpose facilitating decision making and forward planning by management. ഇവർ പറയുന്നത് എന്താ വെച്ചാൽ ഇൻ്റഗ്രേഷൻ എക്കണോമിക് തിയറി, ഈ എക്കണോമിക്കൽ തിയറീസ് ബിസിനസ് പ്രാക്ടീസിൽ ഇൻ്റഗ്രേറ്റ് ചെയ്തുകൊണ്ട് എങ്ങനെ നമുക്ക് അത് ഡിസിഷൻ മേക്കിങ്ങിലും ഫോർവേഡ് പ്ലാനിങ്ങിലും എങ്ങനെ ഉപകരിക്കും, എന്നിട്ട് അവർക്ക് അവരുടെ ഒബ്ജക്റ്റീവ് അച്ചീവ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവർ ഈ രണ്ട് സ്പെൻസർ ആൻഡ് ലൂയിസ് സീഗൽമാൻ ദേ ഫോക്കസസ് ഓൺ ദി ടൂൾസ് ആൻഡ് ടെക്നിക്സ് ഓഫ് ദി എക്കണോമിക്സ്. അവർ ടൂൾസിലും ടെക്നിക്സിലും എങ്ങനെ അവർക്ക് ഒരു ബിസിനസ്സിൽ എങ്ങനെ എക്കണോമിക്സിൻ്റെ ടൂൾസ് വെച്ചിട്ട് അവരുടെ ഡിസിഷൻ മേക്കിംഗ് പ്രോസസ്സിലും അഥവാ ഫോർവേഡ് പ്ലാനിങ്ങിൽ എങ്ങനെ ഉപകരിക്കുന്നതാണ് ഇവർ പറയുന്നത്. ആൻഡ് നെക്സ്റ്റ് വൺ ഈസ് ഡൊമിനിക് സാൽവാറ്റർ.
അവർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ ഒരാൾ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, മാനേജറിയൽ എക്കണോമിക്സ് റിഫേഴ്സ് ടു ദി അപ്ലിക്കേഷൻ ഓഫ് എക്കണോമിക് തിയറീസ് ആൻഡ് ടൂൾസ് ഓഫ് അനാലിസിസ് ഓഫ് എ ഡിസിഷൻ സയൻസ് ടു എക്സാമിൻ how an organization achieve its aims or objectives most efficiently. ഇയാൾ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇങ്ങനെ നമുക്ക് എക്കണോമിക് തിയറീസ് അഥവാ ടൂൾസ് അനാലിസിസ് ഒക്കെ ഒരു ഡിസിഷനിൽ അപ്ലൈ ചെയ്തുകൊണ്ട് ഒരു ഓർഗനൈസേഷനിൽ എങ്ങനെ അവരുടെ ഒബ്ജക്റ്റീവ്സ് എഫിഷ്യൻറ്റ് മാനറായിട്ട് എങ്ങനെ അവർക്ക് അച്ചീവ് ചെയ്യാൻ സാധിക്കുമെന്നാണ് ഈ ഒരു സാൽവാറ്റർ എന്ന് പറയുന്ന എക്കണോമിസ്റ്റ് പറയുന്നത്. ആൻഡ് തസ് managerial economics is concerned with the application of economic theories to business management. It is the application of economic concepts and theories in the process of managerial decision making. It is a study of how to manage the limited resources to achieve the objectives of the business. Thus, it is economics for business decision making. In short, managerial economics is the economics for management. Managerial economics is also known as economics of firm, applied economics, etc. Managerial economics is popularly known as business economics. Lastly, finally, നമുക്ക് പറയാം, എക്കണോമിക്സിലെ തിയറീസും അവരുടെ ടൂൾസും ഇൻസ്ട്രുമെൻറ്റ്സ് വെച്ചിട്ട് മാനേജറിയൽ എക്കണോമിക്സിനെ ഡിസിഷൻ മേക്കിംഗ് പ്രോസസ്സിൽ ഇൻവോൾവ് ചെയ്തുകൊണ്ട് എങ്ങനെ ഒരു ബിസിനസ് ഓർഗനൈസേഷനിൽ ഒബ്ജക്റ്റീവ് അച്ചീവ് ചെയ്തതാണ് ഈ ഒരു മാനേജറിയൽ എക്കണോമിക് എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ്. അതും പോരാത്തതിന് എങ്ങനെ അവരുടെ ലിമിറ്റഡ് റിസോഴ്സസ് വെച്ചിട്ട് അവർക്ക് അച്ചീവ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പം ഈ ഒരു മാനേജറിയൽ എക്കണോമിക്സ് എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റിനെ പല രീതിയിലും അറിയപ്പെടുന്നുണ്ട്. എക്കണോമിക്സ് ഓഫ് ഫേം, അപ്ലൈഡ് എക്കണോമിക്സ്, അങ്ങനെ പല നെയിംസിലും അത് അറിയപ്പെടുന്നുണ്ട്. പക്ഷെ കോമൺലി ആൻഡ് മോസ്റ്റ് പോപ്പുലർലി ഇറ്റ് ഈസ് നോൺ ബൈ ബിസിനസ് എക്കണോമിക്സ് എന്നുള്ള രീതിയിലാണ് അത് അറിയപ്പെടുന്നത്. ആൻഡ് നെക്സ്റ്റ് നമുക്കൊരു കൺക്ലൂഷൻ കൊടുക്കുകയാണെങ്കിൽ ഇതിന് വി ക്യാൻ സേ ദാറ്റ് it studies about decision making and it helps in taking correct decision. Decision making പ്രോസസ്സിനെ എങ്ങനെ കൂടുതൽ അറിയാനും എങ്ങനെ അത് കറക്റ്റ് ഡിസിഷൻസ് ഒരു മാനേജ്മെൻറ്റിൽ എങ്ങനെ കറക്റ്റ് ഡിസിഷൻസ് എടുക്കുന്നതിനെക്കുറിച്ച് ഈ മാനേജറിയൽ എക്കണോമിക്സ് നമുക്ക് ഹെൽപ്പ് ചെയ്യും. നെക്സ്റ്റ് we are studying about nature of managerial economics or characteristics of managerial economics. 9 നേച്ചർ ഓഫ് മാനേജറിയൽ എക്കണോമിക്സിനെ കുറിച്ചാണ് ഡിസ്കസ് ചെയ്യാൻ പോണത്. ഫസ്റ്റ് മൈക്രോ എക്കണോമിക്സ് ആണ്. Managerial economics is microeconomics in character. This is so because it studies the problems of a particular business unit. അതൊരു മൈക്രോ എക്കണോമിക്സ് ആണ്. കാരണം എന്താണെന്ന് വെച്ചാൽ മാനേജറിയൽ എക്കണോമിക്സ് എപ്പോഴും ആ ഒരു പെർട്ടിക്കുലർ ബിസിനസ് ഓർഗനൈസേഷനെയോ അല്ലെങ്കിൽ അതിനെ പറ്റിയിട്ടേ ഉള്ളൂ കൂടുതൽ അറിയാൻ ശ്രമിക്കുന്നു. ആ ഒരു ഡേ ടു ഡേ ഓപ്പറേഷൻസ് അതിൻ്റെ ഇൻസൈഡുള്ള കാര്യങ്ങളാണ് ഈ ഒരു മാനേജറിയൽ എക്കണോമിക്സിൽ ഇൻക്ലൂഡഡ് ആയിട്ടുള്ള. അതിൻ്റെ ഡേ ടു ഡേ ഓപ്പറേഷൻസ്, അതിൻ്റെ പ്രൊഡക്ഷനെ കുറിച്ച്, മാർക്കറ്റിങ്ങിനെ കുറിച്ച്, ഇൻസൈഡ് ഉള്ളിൽ എന്തൊക്കെയാണ് നടക്കുന്നത് അതിനെ പറ്റിയിട്ടാണ് മാനേജറിയൽ എക്കണോമിക്സ് കൂടുതലും കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അതൊരു മൈക്രോ എക്കണോമിക്സ് എന്ന് നമുക്ക് പറയാം. സെക്കൻഡ്ലി നോർമാറ്റീവ് സയൻസ് ആണ്. നോർമാറ്റീവ് സയൻസ് എന്ന് വെച്ചാൽ it says what is good and what is bad. It concerned with what management should do under particular circumstances. It determines the goals of the enterprises, then it develops the ways to achieve these goals. ഒരു ബിസിനസ് മാനേജറിയൽ മാനേജ്മെൻറ്റിനറിയാം എന്തൊക്കെയാണ് നല്ലതും എന്തൊക്കെയാണ് ചീത്തതുമെന്ന്. ഒരു പെർട്ടിക്കുലർ സിറ്റുവേഷൻ അല്ലെങ്കിൽ പെർട്ടിക്കുലർ സർക്കംസ്റ്റൻസസ് വന്നാൽ അവർക്കറിയാം എന്തൊക്കെയാണ് ആക്ഷൻസൊക്കെ ചെയ്യേണ്ടതെന്നൊക്കെ. അവരുടെ ഗോൾസ് ഡിറ്റർമിൻ ചെയ്ത് അത് റിയൽ ആക്കാനുള്ള അവർ ഡെവലപ്പ് ചെയ്യും. എന്നിട്ട് വേസ് ടു അച്ചീവ് ദോസ് ഗോൾസ് അച്ചീവ് ചെയ്യാൻ വേണ്ടിയിട്ട് അവർ പല ടൈപ്പ് ഓഫ് ഡിസിഷൻസും എടുക്കും. തേർഡ് വൺ ആണ് പ്രാഗ്മാറ്റിക് എന്ന് വെച്ചാൽ അവർ പ്രാക്ടിക്കലി തിങ്കിങ്. ദാറ്റ് മീൻസ് ഇറ്റ് കോൺസെൻട്രേറ്റ്സ് ഓൺ മേക്കിംഗ് എക്കണോമിക് തിയറി മോർ ആപ്ലിക്കേഷൻ ഓറിയൻറ്റഡ്. ഇറ്റ് ട്രൈസ് ടു സോൾവ് ദി managerial problems in their day-to-day functioning of business enterprises.
ഇതെന്താ വെച്ചാൽ പ്രാക്ടിക്കലി ദേ അപ്ലൈ ദി എക്കണോമിക് തിയറീസ് ഇൻ മാനേജറൽ എക്കണോമിക്സ്. അതായത് അവരുടെ മാനേജ്മെൻറ്റിൽ അവർ പ്രാക്ടിക്കലായി എക്കണോമിക് തിയറീസ് ഇൻക്ലൂഡ് ചെയ്തുകൊണ്ട് പ്രാക്ടിക്കലായി സോൾവ് ചെയ്യാൻ തുടങ്ങും. അവർ ഡേ ടു ഡേ ഫങ്ഷനിലൊക്കെ അവർ എക്കണോമിക് എന്ന ഒരു കോൺസെപ്റ്റ് ഇൻക്ലൂഡ് ചെയ്തുകൊണ്ടായിരിക്കും അവർ ഓപ്പറേറ്റ് ചെയ്യാം. നാലാമത്തത് പറയുന്നത് പേഴ്സ്പെക്റ്റീവാണ്. Managerial economics is perspective rather than descriptive. It prescribes solutions to various business problems. അവരെന്താ വെച്ചാൽ അവർ ഒരു പെർട്ടിക്കുലർ ഒരു പ്രോബ്ലം വന്നിട്ടുണ്ടെങ്കിൽ പെർസ്പെക്റ്റീവ് വെച്ചാൽ എബിലിറ്റി ടു തിങ്ക് അബൌട്ട് ദാറ്റ് പെർട്ടിക്കുലർ സിറ്റുവേഷൻ. ഒരു പെർട്ടിക്കുലർ സിറ്റുവേഷനിൽ എന്തൊക്കെയാണോ ഒരു മാനേജ്മെൻറ്റിൽ വരുന്ന പ്രോബ്ലംസ് വെച്ചാൽ അത് സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ട് അവർക്ക് ഒരു പെർസ്പെക്റ്റീവ് എബിലിറ്റി ഉണ്ട്. ചില ബിസിനസ് ഓർഗനൈസർ മാനേജ്മെൻറ്റ് ഒരു പ്രോബ്ലം വന്നിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് സോൾവ് ചെയ്യാൻ വേണ്ടി, അല്ലാണ്ട് കൂടുതൽ പ്രോബ്ലം ഉണ്ടാക്കാണ്ട രീതിയിലാണ് ഉണ്ടാക്കാണ്ടൊക്കെയാണ് വേണ്ടത്. അതാണ് പേഴ്സ്പെക്റ്റീവ് എന്നുള്ളൊരു മീനിങ്. ദെൻ ഫിഫ്ത്ത് വൺ ഇസ് യൂസസ് മാക്രോ എക്കണോമിക്സ്. Macroeconomics is also useful to managerial economics. Macroeconomics provides an intelligent understanding of the environment in which the business operates. Managerial economics takes the help of macroeconomics to understand the external conditions such as business cycle, national income, economic policies of government. Also, നമ്മളുടെ മാനേജറിയൽ എക്കണോമിക്സ് മാക്രോ എക്കണോമിക്സും ആണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഒരിക്കലും നമ്മുടെ ബിസിനസ്സിൻ്റെ ഇന്നർ ഓപ്പറേഷൻസ് പെർഫെക്റ്റ് ആയതുകൊണ്ട് മാത്രം കാര്യമില്ല. പുറത്ത് ബിസിനസ് എന്തൊക്കെയാണ്, ബിസിനസ് സൈക്കിൾ എങ്ങനെയാണ്, അതുപോലെ പുറത്ത് എന്തൊക്കെ കണ്ടീഷൻസാണ് ഉള്ളത്, എക്കണോമിക് പോളിസീസ്. നമ്മളൊരു ബിസിനസ് നടത്തുമ്പോൾ അതിന് കുറേ ലോസും പ്രൊസീജിയേഴ്സും ഉണ്ട്. അപ്പം അത് നമുക്ക് പുറത്തേക്ക് ഇറങ്ങിയാലേ മനസ്സിലാവും എന്തൊക്കെയാണ് ലോസും അതുപോലെ എന്തൊക്കെയാണ് പോളിസീസ് ഓഫ് ദി ഗവൺമെൻറ്. അതൊക്കെ നമുക്ക് പുറത്തേക്ക് നോക്കിയാലോളം മനസ്സിലാവും. അപ്പം നമ്മൾ ഓവറോൾ ഒരു ഫുള്ളി നമ്മൾ ജസ്റ്റ് കോൺസെൻട്രേറ്റ് ചെയ്യണം. അതുകൊണ്ടാണ് പറയുന്നത് യൂസസ് മാക്രോ എക്കണോമിക്സ് എന്നുള്ള ഒരു ടേം ഉപയോഗിക്കുന്നത്. അണ്ടർസ്റ്റാൻഡിങ് ഓഫ് ദി എൻവയോൺമെൻറ്റ്, ഔട്ടർ എൻവയോൺമെൻറ്റ് എന്ന് പറയുന്നത്. ദി സിക്സ്ത് വൺ ഇസ് യൂസസ് ഓഫ് തിയറി ഓഫ് ഫേം. Managerial economics largely uses the body of economic concepts and principles towards solving the business problems. ഇതെന്ന് വെച്ചാൽ മാനേജ്മെൻറ്റ് എപ്പോഴും അവരുടെ എക്കണോമിക്കൽ തിയറീസും അവരുടെ ഇൻസ്ട്രുമെൻറ്റ്സും ടൂൾസ് വെച്ചിട്ടാണ് ഒരു ബിസിനസ്സിൽ അറൈസ് ചെയ്യുന്ന പ്രോബ്ലംസ് സോൾവ് ചെയ്യാൻ എടുക്കുക. അതാണ് യൂസസ് തിയറി ഓഫ് ഫേം എന്ന് പറയുന്നത്. നെക്സ്റ്റ് 7th പോയിൻറ്റ് മാനേജ്മെൻറ്റ് ഓറിയൻറ്റഡ് ആണ്. കാരണം ദി മെയിൻ എയിം ഓഫ് എ മാനേജറിയൽ എക്കണോമിക്സ് ഈസ് ടു ഹെൽപ്പ് ദി മാനേജ്മെൻറ്റ് ടേക്കിംഗ് കറക്റ്റ് ഡിസിഷൻസ് ആൻഡ് പ്രിപ്പയറിംഗ് പ്ലാൻസ് ആൻഡ് പോളിസീസ് ഫോർ ഫ്യൂച്ചർ. എന്തുകൊണ്ടാണ് മാനേജറിയൽ ഓറിയൻറ്റഡ് എന്ന് പറയാൻ കാരണം മാനേജ്മെൻറ്റ് എപ്പോഴും അവർ കറക്റ്റായിട്ടുള്ള ഡിസിഷൻസ് എടുക്കും. കാരണം നമ്മളൊരു ബിസിനസ് പറയുന്നത് എപ്പോഴും അത് ഫ്യൂച്ചറിസ്റ്റിക് ആണ്. കാരണം ഫ്യൂച്ചറിലേക്ക് വേണ്ട ഒരു സ്ഥാപനമായിരിക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവരുടെ പ്ലാൻസും അവരുടെ പോളിസീസൊക്കെ ഡിസിഷൻസൊക്കെ എടുക്കുന്നത് അവർ ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടായിരിക്കും, ഫ്യൂച്ചറിലേക്കും കൂടി ഉപകാരപ്രദമാവാനായിരിക്കും അവരുടെ ഡിസിഷൻസൊക്കെ എടുക്കുന്നത്. And 8th point is multidisciplinary. Managerial economics makes use of most modern tools of mathematics, statistics, and operational research in decision making and forward planning. The principles of accounting, finance, marketing, production, personnel, etc. are used. Multidisciplinary വെച്ചാൽ ഒരു ബിസിനസ് ഓർഗനൈസേഷൻ സബ്ജക്റ്റഡ് ഓറിയൻറ്റഡ് ആയിരിക്കും. കാരണം എപ്പോഴും ഒരു ബിസിനസ് ഒരിക്കലും ഒരു സബ്ജക്റ്റിൽ തന്നെ ഉറച്ചു നിൽക്കത്തില്ല. പക്ഷേ ഒരു ബിസിനസ് ഓർഗനൈസർ പലതരം ഓപ്പറേഷൻസ് നടക്കുന്നത്. ഇപ്പം കാൽക്കുലേഷൻ നമ്മൾ മാത്തമാറ്റിക്സ് ഉപയോഗിക്കുന്നു, അതുപോലെ സ്റ്റാറ്റിസ്റ്റിക്സ് ഫോർ അണ്ടർസ്റ്റാൻഡിങ് ദി പൊസിഷൻ ഓഫ് ദി ബിസിനസ്, അതുപോലെ പൈ ചാർട്ട് ആൻഡ് അക്കൗണ്ടിങ്, ബാലൻസ് ഷീറ്റ്, പ്രോഫിറ്റ് ആൻഡ് ട്രേഡിങ്, റെസിപ്റ്റ്, അങ്ങനത്തെ പലതരം അക്കൗണ്ട്സ് ഉണ്ടാക്കാൻ. അങ്ങനെ നമ്മൾ പല സബ്ജക്ട്സുമായിട്ട് ഓറിയൻറ്റഡ് ആണ് ഒരു ബിസിനസ് ഓർഗനൈസേഷൻ പറയുന്നത്. അപ്പം ഇറ്റ് ഈസ് മൾട്ടി ഡിസിപ്ലിനറി. ഒരു ഡിസിപ്ലിൻ തന്നെ ഉറച്ചു നിൽക്കാണ്ട് അത് എല്ലാ സബ്ജക്റ്റായിട്ട് ഇൻവോൾവ് ചെയ്യുന്നുണ്ട്.
ആൻഡ് നയൻത്ത് വൺ പറയുന്നത് ആർട്സ് ആൻഡ് സയൻസ്. മാനേജൽ എക്കണോമിക്സ് ഇസ് ബോത്ത് എ സയൻസ് ആൻഡ് ആർട്ട് ആസ് ഇറ്റ് എസ്റ്റാബ്ലിഷ് റിലേഷൻ ബിറ്റ്വീൻ കോസ് ആൻഡ് എഫക്ട് ബൈ കളക്ടിങ്, ക്ലാസിഫൈ ആൻഡ് അനലൈസിങ് ദി ഫാക്ട്സ് ആൻഡ് ബേസിസ് ഓഫ് സർട്ടൻ പ്രിൻസിപ്പിൾസ്. Managerial economics is an art also. It is study of the art of decision making in a firm. ആർട്ട് എന്ന് പറയാൻ കാരണം ഒരു പെർട്ടിക്കുലർ ഡിസിഷൻ മേക്കിംഗ് എന്ന് പറയാം, അതൊരു എബിലിറ്റി ഓഫ് മേക്കിംഗ് ഡിസിഷൻസ് ആണ്. അതുകൊണ്ട് അതിനൊരു കഴിവാണ്, ബെറ്റർ വേയിൽ ഡിസിഷൻസ് എടുക്കാൻ തന്നെ ഉള്ളത് ഒരു കഴിവാണ്. അതാണ് ആർട്ട് എന്ന് പറയാൻ കാരണം. ദെൻ സയൻസ് എന്ന് പറയാം, സയൻസ് എപ്പോഴും കോസ് ആൻഡ് എഫക്റ്റ് റിലേഷൻഷിപ്പിനെ പറ്റിയിട്ട് പഠിക്കുന്നതിനെ കൊണ്ട് ഒരു ഡിസിഷൻ എടുത്താൽ എങ്ങനെയാണ് ബാഡ് എഫക്റ്റ് ആണോ വരിക, ഗുഡ് എഫക്റ്റ് ആണോ വരാനുള്ളത് ഒരു താരതമ്യം പെടുത്തുക. അല്ലെങ്കിൽ നമുക്ക് അറിഞ്ഞിരിക്കാൻ വേണ്ടിയിട്ട് ആർട്സ് ആൻഡ് സയൻസും ഒരു മാനേജൽ എക്കണോമിക്സിൻ്റെ നേച്ചറിൽ ഇൻക്ലൂഡഡ് ആണ്. അപ്പോൾ നമ്മൾ 9 ക്യാരക്ടറിസ്റ്റിക് ഓർ നേച്ചർ ഓഫ് മാനേജൽ എക്കണോമിക്സ് ആണ് പഠിച്ചത്. ഫസ്റ്റ് വൺ മൈക്രോ എക്കണോമിക്സ്, സെക്കൻഡ് നോർമാറ്റീവ് സയൻസ്, then pragmatic, then perspective, then uses macroeconomics, uses theory of management oriented, multidisciplinary and arts and science.